ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് ഹരേ കൃഷ്ണ 10ാമത്തെ മന്ത്രമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. 9ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ കണ്ടത്? വിദ്യയും അതില് 9ാമത്തെ തെറ്റായ ആത്മീയ ജ്ഞാനം നേടിയവരും ഭൗതിക ജ്ഞാനം നേടിയവരും അന്ധകാരത്തിലേക്ക് പോകും. അതായത് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനവും പിന്നെ ഭൗതികമായ അന്ധകാരത്തിലേക്ക് പോകുന്നുള്ളതാണ് നമ്മള് ഏതില് കണ്ടത്? 9ാമത്തെ മനസ്സിലാക്കിയത്. ഇനി നമ്മൾ 10ാമത്തെ മന്ത്രം എന്താന്ന് നോക്കാം. 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് മന്ത്രം 10 എടുക്കാം. 10ാമത്തിൽ എന്തിനെ കുറിച്ചാ പറയുന്നത്? ഇവിടെ ഈ ഒരു ഗ്രൂപ്പിൽ നമ്മൾ എന്തിനെ കുറിച്ചാ? വിദ്യയും അവിദ്യയും കുറിച്ചാ പറയുന്നത് അല്ലെ. 9ലും 10ലും 11 അവിദ്യയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ 10ാമത്തെ മന്ത്രം. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലായി വിദ്യ എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമാണെന്നും അവിദ്യ എന്ന് പറയുന്നത് ഭൗതികമായ ജ്ഞാനമാണെന്ന് നമുക്കറിയാം അല്ലെ. നമുക്ക് മനസ്സിലായി. വിദ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം, അതായത് മായയാൽ അപഹൃത ജ്ഞാനം അല്ലെ, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനം, അതാണ് വിദ്യ എന്ന് പറയുന്നത്. തെറ്റായ ആധ്യാത്മിക ജ്ഞാനം. അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. ഇത് രണ്ടും എവിടേക്ക് പോകുന്നു പറഞ്ഞു? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് 9ാമത്തെ മന്ത്രത്തിൽ നമ്മൾ കണ്ടത്. ഈ 10ാമത്തെ മന്ത്രത്തിൽ നമുക്ക് നോക്കാം എന്താ പറയുന്നതെന്ന്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യതേവാഹുർവിദ്യയ അന്യത് ആഹൂരവിദ്യയ ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. ഇവിടെ എന്താ പറഞ്ഞ? അന്യത് ഏവാഹുർവിദ്യയ അന്യതാഹൂരവിദ്യയ ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. അപ്പൊ 9ാമത്തില് രണ്ടും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകാണ്? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നാ പറയുന്നത് അല്ലെ. 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വിദ്യ നേടുന്നവർക്കും അവിദ്യ നേടുന്നവർക്കും രണ്ടും 2 ഫലമാണെന്നാ പറയുന്നത്. ഇവിടെ രണ്ട് 9ല് നമ്മള് വിദ്യ കൊണ്ട് അന്ധകാരത്തിൽ പോകും, ഭൗതികമായ അവിദ്യ കൊണ്ടും അന്ധകാരത്തിലേക്ക് പോകും. ഇവിടെ നമ്മൾ എന്താ പറയുന്നത്? വിദ്യ നേടുന്നവർക്ക് ഒരു ഫലവും അവിദ്യ നേടുന്നവർക്ക് വേറൊരു ഫലവും.
രണ്ടിനും രണ്ട് ഫലമാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ വിദ്യ നേടുന്നവർക്കും അവിദ്യ നേടുന്നവർക്കും രണ്ട് ഫലങ്ങൾ. അപ്പൊ അവിദ്യ എന്ന് പറഞ്ഞാല് 9 പറഞ്ഞ പോലെ തന്നെ എന്താണ്, ഭൗതികമായ ജ്ഞാനം, അതാണ് അവിദ്യ എന്ന് പറയുന്നത്. പക്ഷെ വിദ്യ എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിലുള്ള ആധ്യാത്മിക ജ്ഞാനത്തിനാണ് ഇവിടെ വിദ്യ എന്ന് പറയുന്നത്. അപ്പൊ 10ാമത്തെ മന്ത്രത്തില് വിദ്യ എന്ന് പറയുന്നത് എന്താണ്, ശരിയായ ആധ്യാത്മിക ജ്ഞാനത്തിനാണ് വിദ്യ എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? 10ാമത്തെ മന്ത്രത്തില് വിദ്യ എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം. 9 തെറ്റായ ആധ്യാത്മിക ജ്ഞാനമായിരുന്നു. 10 എന്താ പറയണത്, ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനവും അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. ഇത് രണ്ടും എന്താണ്, രണ്ട് വഴിക്ക് പോകുന്നതാണ്. അപ്പൊ രണ്ടിനും രണ്ട് ഫലമാണെന്നാണ് എന്തിൽ പറയുന്നത്, 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? 9ാമത്തില് വിദ്യ എന്ന് പറഞ്ഞത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. 10ാമത്തേല് വിദ്യ എന്ന് പറയുന്നത് ശരിയായ ആധ്യാത്മിക, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. അപ്പൊ ഭൗതിക ജ്ഞാനം നമ്മളെ കൊണ്ടുപോകുന്നത് അജ്ഞതയിലേക്ക് കൊണ്ടുപോകുന്നു. വിദ്യ എന്ന് പറയുന്നത് 9 നമ്മൾ പറഞ്ഞു തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അത് അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. 10ാമത്തെ മന്ത്രത്തിൽ വിദ്യ എന്ന് പറയുന്നത് ശരിയായ ആധ്യാത്മിക ജ്ഞാനമാണ്. അപ്പോ ശരിയായ ആധ്യാത്മിക ജ്ഞാനം നമ്മൾ എവിടേക്കാ കൊണ്ടുപോകുന്നത്, ഭഗവാന്റെ അടുത്തേക്ക്. അതായത് നല്ല വഴിയായിരിക്കുന്നുണ്ടാവില്ല. അപ്പൊ രണ്ടിനും രണ്ട് വഴിയാണ് ഇവിടെ. ഇവിടെ വിദ്യ എന്ന് പറയുന്നത് ശരിയായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. രണ്ടും എങ്ങനെയാണ്, രണ്ട് ഫലമായിരിക്കും ഉണ്ടാകുന്നത്. രണ്ടിനും രണ്ട് ഫലമായിരിക്കും ഉണ്ടാകുന്നത്. കാരണം വിദ്യ എന്ന് പറയുന്നത് ശരിയായ ആധ്യാത്മിക ജ്ഞാനമാണ്, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനമാണ്. അപ്പൊ രണ്ടിന്റെ ഫലം വ്യത്യസ്തമായിരിക്കും എന്നാണ് 10ാമത്തേല് പറയുന്നത്. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? മനസ്സിലായി. എല്ലാവർക്കും ക്ലിയർ ആയല്ലോ? ഹരേ കൃഷ്ണ മാതാജി. അന്നേരം നമ്മള് 9ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞില്ലേ, തെറ്റായ ആത്മജ്ഞാനം നേടുന്നവർ അന്ധകാരത്തിലേക്ക് പോകും, ഭൗതികമായ ഭൗതികമായ ജ്ഞാനം നേടുന്നവർ അന്ധകാരത്തിലേക്ക് പോകുന്നു നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞു. അപ്പം ഇതും നമ്മൾ സിമ്പിൾ ആയിട്ട് പറയുമ്പം ശരിയായ ആധ്യാത്മിക ജ്ഞാനം നേടിയവർക്കും തെറ്റായ ആധ്യാത്മിക ജ്ഞാനം നേടിയവർക്കും രണ്ട് ഫലം, അത്രയും പഠിച്ചാൽ മതിയോ? മതി, രണ്ട് ഫലം. അപ്പൊ ശരിയായ ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്നത് വിദ്യ എന്ന് പറയുന്നത് 10ാമത്തേല് പറഞ്ഞ എന്താണ്, ശരിയായ ആധ്യാത്മിക ജ്ഞാനമാണ് അല്ലെ. വിദ്യ എന്ന് പറയുന്നത് ശരിയായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. അപ്പൊ രണ്ടിനും രണ്ട് ഫലമാണ് 10ാമത്തേല് നമുക്ക് പഠിക്കാനുള്ളതെന്ന് ആരാ പറഞ്ഞിരിക്കുന്നത്, ധീരന്മാര് വിവേകികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നല്ലേ പറഞ്ഞ, വ്യാഖ്യാനിച്ചിട്ടുണ്ട് എന്നല്ലേ പറഞ്ഞ. ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്, ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുന്നുവെന്നും അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഫലം സിദ്ധിക്കുമെന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഇവിടെ എന്താ പറഞ്ഞ, ധീരാണം എന്നാ പറഞ്ഞ, ഇത് ശുശ്രുമ ധീരാണം, ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ടെന്നാ പറയണത്. അപ്പൊ ധീരന്മാര് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ ഉത്തമ യോഗികൾ അല്ലെങ്കിൽ ഉത്തമ യോഗികൾ എന്ന് പറയാം. അപ്പൊ ഇതാരാണ് പറഞ്ഞിരിക്കുന്നത്, ഭഗവാന്റെ ഉത്തമ ഭക്തന്മാര് അല്ലെങ്കിൽ ആചാര്യന്മാരിൽ പറഞ്ഞിരിക്കുന്നതാണിത്. ഇപ്പൊ വിദ്യ കൊണ്ട് ഒരു ഫലവും അവിദ്യ കൊണ്ട് വേറൊരു ഫലമാണ് ഇവിടെ പറയുന്നത്. വിദ്യ എന്ന് പറയുന്നത് ശരിയായ ആധ്യാത്മിക ജ്ഞാനം, അപ്പൊ അതിന്റെ ഫലം വേറെയാണ്. പിന്നെന്താണ് പറഞ്ഞ, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം, അതിന്റെ ഫലം വേറെയാണെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്, ധീരന്മാര് പ്രഖ്യാപിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ആചാര്യന്മാരിൽ നിന്നും കേട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതാണ് 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുന്നെന്നും അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഫലമാണ് സിദ്ധിക്കുന്നതെന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പൊ ജ്ഞാനം കൊണ്ട് ഒരു ഫലവും അജ്ഞാനം കൊണ്ട് വേറൊരു ഫലമാണെന്ന് കിട്ടുന്നതെന്നും ആര് പറഞ്ഞിട്ടുണ്ട്, വിവേകികള് പറഞ്ഞിട്ടുണ്ട് എന്നാണ് 10ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഇനിയിപ്പോ എന്താ പറയുന്ന ഭാവാർത്ഥം, ഭഗവത്ഗീതയുടെ 13ാമത്തെ അധ്യായത്തിൽ 13ാമത്തെ അധ്യായം 8 മുതൽ 12 വരെ ഉപദേശിക്കുന്നത് പോലെ ഒരാൾ താഴെ പറയുന്ന രീതിയിൽ ജ്ഞാനം വളർത്തിയെടുക്കണം. ഇത് നമുക്ക് വായിച്ചു പോകാവുന്നതാണ്. ഭഗവത്ഗീതയിൽ പറയുന്ന ഒരു ജ്ഞാനം വളർത്തിയെടുക്കുന്ന ഒരു എന്താ പറയാ 13ാമത്തെ അധ്യായത്തിൽ ഉപദേശിച്ചിട്ടുള്ളതാണ്. എന്തൊക്കെയാണ് ജ്ഞാനം, എന്തൊക്കെയാണ് അജ്ഞാനം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളില് എന്തിനെല്ലാം ജ്ഞാനം എന്ന് പ്രഖ്യാപിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നത്. അതെല്ലാത്തൊക്കെ അജ്ഞാനാണെന്ന് പറഞ്ഞിട്ടാണ് ശ്ലോകം കൊടുത്തിരിക്കുന്നത്. ഒരുവൻ ഗുണവാനായി തീരുകയും മറ്റുള്ളവരെ ആദരിക്കാൻ പഠിക്കുകയും വേണം. ഇത് വായിച്ചാൽ അറിയാലോ, മനസ്സിലാവുന്നല്ലോ, ഇത് വായിച്ചാൽ മതിയല്ലോ. ഒരുവൻ ഗുണവാനായി തീരുകയും വേണം, മറ്റുള്ളവരെ ആദരിക്കാൻ പഠിക്കുകയും വേണം. പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ഒരുവൻ മതാനിയായി സ്വയം അഭിമാനിക്കരുത്.
പേരിനും പ്രശസ്തിക്കും വേണ്ടിയിട്ട് മാത്രം ഒരാൾ എന്ത് ചെയ്യരുത്, നമ്മളൊരു ഭക്തനാണെന്നോ നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് അഭിമാനിക്കാനായിട്ട് പാടില്ല. സ്വന്തം പ്രവർത്തികളാലും മനസ്സിന്റെ ചിന്തകളാലും വാക്കുകളാലും ഒരാൾ മറ്റുള്ളവർക്ക് ഉത്കണ്ഠയുണ്ടാകുന്നതിന് നിമിത്തമാവരുത്. നമ്മുടെ പ്രവർത്തികളും ചിന്തകളും വാക്കുകളും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തില് ആകാനായിട്ട് പാടില്ല. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചതാണിത്. 13ാമത്തെ അധ്യായത്തില് ആ ശ്ലോകം ഒരുമിച്ച് വരുന്നതാണ്, നോക്കിയാൽ മനസ്സിലാവും നമുക്ക്. മറ്റുള്ളവരിൽ നിന്ന് പ്രകോപനം നേരിട്ടാൽ പോലും ഒരാൾ ക്ഷമ പാലിക്കണം. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ കാപട്യം ഒഴിവാക്കണം. അനുക്രമമായി ആത്മീയ സാക്ഷാത്കാരത്തിലേക്ക് നയിക്കാൻ പറ്റിയ വിശ്വാസിനായ ഒരു ആചാര്യനെ അന്വേഷിച്ച് കണ്ടെത്തണം. ഒരാൾ അത്തരം ആത്മീയ ഗുരുവിൽ സ്വയം സമർപ്പിച്ച് സേവനം നടത്തി പ്രസക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടതാണ്. അപ്പൊ സാക്ഷാത്കാരത്തിന് നയിക്കുന്ന ഒരു ഗുരുവിനെ കണ്ടെത്തി ആ ഗുരുവിൽ സ്വയം സമർപ്പിച്ച് എന്തിനാണ് സേവനം നടത്തി പ്രസക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കണം. ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് എന്താണ്? സാക്ഷാത്കാരത്തിന് ഉതകുന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കണം ചോദിക്കേണ്ടത്. അല്ലാത്ത ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ ആരോട് ചോദിക്കേണ്ട ആവശ്യമില്ല. അതായത് തന്റെ അറിവ് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ഗുരുവിന്റെ നോളജ് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടോ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ചോദ്യങ്ങൾ ഉന്നയിക്കാനായിട്ട് പാടില്ല. ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരുവാൻ ഒരാൾ വേദശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള നിയമനിബന്ധനകൾ അനുസരിക്കേണ്ടതാണ്. അപ്പൊ സാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള നിയമനിബന്ധനകൾ അനുസരിക്കേണ്ടതാണ്. വേദശാസ്ത്രങ്ങളിൽ ഉറച്ചു നിൽക്കേണ്ടതാണ്. ആത്മസാക്ഷാത്കാരത്തിന് വിഘാതമായി നിൽക്കുന്ന സകല വ്യാപാരങ്ങളിൽ നിന്നും ഒരാൾ പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കണം. ആത്മസാക്ഷാത്കാരത്തിന് വിഘാതമായിട്ട് നിൽക്കുന്ന വ്യാപാരങ്ങൾ ഏതാണോ അതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. സ്വന്തം ശരീര നിവൃത്തിക്ക് ആവശ്യമായതിൽ കവിഞ്ഞൊന്നും ഒരാൾ സ്വീകരിക്കരുത്. അപ്പൊ നമ്മുടെ ശരീരം നിലനിർത്താൻ വേണ്ട കാര്യങ്ങൾ മാത്രം, അതിനു വേണ്ടി മാത്രമേ നമുക്ക് സ്വീകരിക്കേണ്ടത് ആവശ്യമുള്ളൂ. നമ്മൾ 1ാമത്തെ മന്ത്രത്തിൽ പറയുന്നുണ്ട് അല്ലെ, അല്ലാത്തതൊന്നും നമുക്ക് സ്വീകരിക്കരുത്. സ്ഥൂലമായ ഈ ഭൗതിക ശരീരമാണ് താനെന്ന് തെറ്റിദ്ധരിക്കുകയോ ശരീരവുമായി ബന്ധപ്പെട്ടതെല്ലാം തൻ്റെതാണെന്ന് കരുതുകയോ ചെയ്യരുത്. ഈ ഭൗതിക ശരീരം താനാണെന്ന് തെറ്റിദ്ധരിക്കരുത്. നാം എന്താണ്? ശരീരമാണോ ആത്മാവാണോ? ആത്മാവാണ്. അപ്പോ നാം ശരീരമല്ല ആത്മാവാണെന്നുള്ള ബോധം നമുക്ക് ഉണ്ടാവണം. ശരീരമായി ബന്ധപ്പെട്ടതെല്ലാം തൻ്റെതാണെന്ന് കരുതുകയും ചെയ്യരുത്. ഈ ശരീരമായിട്ട് ബന്ധപ്പെട്ടതൊന്നും ആരുടേതല്ല, ശരീരം പോലും നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ് അല്ലെ. അതൊന്നും നമ്മുടേതാണെന്ന് നമ്മൾ കരുതാനായിട്ട് പാടില്ല. ഭൗതിക ശരീരത്തിൽ നിലനിൽക്കുന്ന കാലത്തോളം പുനർജന്മം, രോഗം, മരണം മുതലായ ഭൗതിക ക്ലേശങ്ങൾ ഒരാൾക്ക് അനുഭവിക്കേണ്ടി വരുമെന്ന് എല്ലായ്പ്പോഴും ഓർക്കേണ്ടതാണ്. ഭൗതിക ശരീരത്തിന്റെ ഇത്തരം ക്ലേശങ്ങൾ ഒഴിവാക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമില്ല. ആത്മീയ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള മാർഗം കണ്ടെത്തുകയാണ് ഏറ്റവും നല്ല ഉപായം. അപ്പൊ ഈ ഭൗതിക ശരീരം എന്താണ്? ക്ലേശങ്ങൾ അനുഭവിക്കാനുള്ളതാണ്. ജന്മമൃത്യു ജരാവ്യാധികൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് എപ്പോഴും നമ്മൾ ഓർക്കണം. മാത്രമല്ല നമുക്ക് ഈ ശരീരത്തിന്റെ ക്ലേശങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് കൊണ്ട് യാതൊരു പ്രയോജനമില്ല. നമ്മൾ എന്താണ് നോക്കേണ്ടത്? ആത്മീയമായ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള മാർഗമാണ്. അതായത് സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ആത്മീയ പുരോഗതിക്ക് ആവശ്യമായ ജീവിതാവശ്യങ്ങൾ കവിഞ്ഞ് ഒന്നിലും കൂടുതൽ ആസക്തി പുലർത്താൻ പാടില്ല. അപ്പൊ ആത്മീയമായ പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള ജീവിത കാര്യങ്ങൾ അതിൽ കവിഞ്ഞ് കൂടുതലൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ആസക്തി പുലർത്താൻ പാടില്ല. ശാസ്ത്രാനുശാസനങ്ങൾക്ക് അധികമായി ഗൃഹപുത്ര കളത്രാദികളിൽ അത്യാസക്തി പുലർത്തരുത്. അപ്പൊ ശാസ്ത്രങ്ങളിൽ പറഞ്ഞത് അനുസരിച്ചാണ് ഗൃഹത്തിനോടും പുത്രകളത്രാദികളോടൊക്കെ നമ്മൾ ആസക്തി ഉണ്ടാവേണ്ടത്. അതിൽ കൂടുതൽ നമുക്ക് എന്ത് പാടില്ല, ആസക്തി ഉണ്ടാകാൻ പാടില്ല. ഇഷ്ടാനിഷ്ടങ്ങളിൽ സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്. ഇത് കേവലം മനസ്സിനാൽ സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പൊ ഇഷ്ടാനിഷ്ടങ്ങളില് സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്. ആ ഇഷ്ടങ്ങൾ എങ്ങനെയാ വരുന്നത്? മനസ്സിനെ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതാണ് നമ്മൾ മനസ്സിലാക്കണം. പരമപുരുഷനായ ശ്രീകൃഷ്ണന്റെ അചഞ്ചല ഭക്തനായി തീരുകയും അവിടുത്തെ ഭക്തിരസേവനത്തിൽ ശ്രദ്ധയുള്ളവനായി തീരുകയും വേണം. അപ്പൊ ഭഗവാന്റെ ഭക്തനായി തീരണം, ഭക്തിരസേവനത്തിൽ ശ്രദ്ധയുള്ളവനായി തീരുകയും വേണം.
ആത്മീയ സംസ്കാരം വളരുന്നതിന് അനുകൂലമായ ശാന്തമായ ചുറ്റുപാടിലും ഏകാന്തതയിലും അഭിരുചിയും ഭക്തരല്ലാത്ത ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളോട് വിപ്രതിപത്തിയും വേണം. അപ്പൊ ആത്മീയ സംസ്കാരം വളരുന്നതിന് അനുകൂലമായിട്ടുള്ള ചുറ്റുപാടില് നമുക്ക് എന്തുണ്ടാകണം? ഏകാന്തതയിലും അതിനോട് അഭിരുചി ഉണ്ടാവണം. മാത്രമല്ല ഭക്തരല്ലാത്ത ജനങ്ങൾ പാർക്കുന്ന സ്ഥലങ്ങളോട് നമുക്ക് എന്ത് വേണം? അവിടെ നമുക്ക് പ്രതിബദ്ധത ഉണ്ടാവാനായിട്ട് പാടില്ല. ആത്മീയ ജ്ഞാനം അനശ്വരമാണെന്നും എന്നാൽ ഭൗതിക ജ്ഞാനം മരണത്തോടെ അവസാനിക്കുന്നതാണെന്നും ഗ്രഹിച്ച് ഒരുവൻ ഒരു ശാസ്ത്രജ്ഞനെയോ തത്വജ്ഞാനിയോ ആയി തീരുകയും ആത്മജ്ഞാനത്തിൽ ഗവേഷണം നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ആത്മീയ ജ്ഞാനം അനശ്വരമാണെന്നും എന്നാൽ ഭൗതിക ജ്ഞാനം മരണത്തോടെ അവസാനിക്കുന്നതാണെന്നും ഗ്രഹിച്ച് ഒരുവൻ ഒരു ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയോ ആയി തീരുകയും ആത്മജ്ഞാനത്തിൽ ഗവേഷണം നടത്തുകയും ചെയ്യണം. അപ്പൊ നമുക്ക് മനസ്സിലാകേണ്ടത് എന്താണ്? ആത്മീയ ജ്ഞാനം നശിക്കാത്തതും ഭൗതിക ജ്ഞാനം നശിക്കുന്നതുമാണ്. നമുക്കറിയാലോ, അത് മനസ്സിലായിട്ടുള്ളതാണ്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് ഒരുവൻ എന്ത് ചെയ്യണം? അത് മനസ്സിലാക്കിക്കൊണ്ട് ഒരുവൻ ഒരു ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയോ ആയിത്തീരുകയും എന്തിലാണ് ഗവേഷണം നടത്തേണ്ടത്? ആത്മജ്ഞാനത്തിലാണ് ഗവേഷണം നടത്തേണ്ടത്. ഈ 18 വസ്തുതകളും വിജ്ഞാന വികസനത്തിന് അനുക്രമമായി പ്രയോജനപ്പെടുന്നു. അപ്പൊ ഈ 18 വസ്തുതകളാണ് ഈ പറയുന്നത്. അപ്പൊ വിജ്ഞാനം വികസിക്കാനായിട്ട് പ്രയോജനപ്പെടുന്നതാണ് ഈ 18 വസ്തുതകളും. ഈ ജ്ഞാന പ്രക്രിയക്ക് പുറമെയുള്ള മറ്റു രീതികളെല്ലാം അജ്ഞതയുടെ വിഭാഗത്തിൽപ്പെടുന്നു. അപ്പൊ ഇതല്ലാത്തതെല്ലാം എന്താണ്? അജ്ഞതയുടെ വിഭാഗത്തിലാണ് പെടുന്നത്. ഭൗതിക ജ്ഞാനത്തിന്റെ വളർച്ചയിലൂടെ ആധുനിക മനുഷ്യൻ കേവലം ഒരു കഴുതയായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭൗതിക ജ്ഞാനത്തിന്റെ വളർച്ചയിലൂടെ എന്താ സംഭവിക്കുന്നത്? ഒരു മനുഷ്യൻ പറയുകയാണെങ്കിൽ കഴുതയായിട്ട് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. ഭൗതിക ജ്ഞാനം വളരുന്നത് കൊണ്ട് സംഭവിക്കുന്നത് ഇതാണെന്നാണ് ഈശോപനിഷത്തിന്റെ ഭാഷയിൽ പറയുന്നത്. ആധുനിക സമുദായത്തിൽ കേവലം ഒരു ബാലൻ പോലും താൻ സ്വയം പര്യാപ്തനെന്ന് ചിന്തിച്ച് മുതിർന്നവരെ ആദരിക്കാത്തവനായി മാറിയിരിക്കുന്നു. അപ്പൊ ആധുനിക സമുദായത്തിൽ എന്താ സംഭവിക്കുന്നത്? ഒരു ബാലൻ പോലും താൻ സ്വയം പര്യാപ്തനാണെന്ന് ചിന്തിച്ചുകൊണ്ട് മുതിർന്നവരെ ആരാധിക്കാത്തവനായി മാറിയിരിക്കുകയാണ്. നമ്മുടെ സർവകലാശാലകളിൽ നൽകപ്പെടുന്ന തെറ്റായ രീതിയിലുള്ള വിദ്യാഭ്യാസം കാരണം ലോകമെമ്പാടുമുള്ള ആൺകുട്ടികൾ മുതിർന്നവർക്ക് തലവേദനയായി തീരുന്നു. അപ്പൊ നമ്മുടെ വിദ്യാഭ്യാസം, തെറ്റായ രീതിയിലുള്ള വിദ്യാഭ്യാസം കൊണ്ട് ലോകത്തുള്ള കുട്ടികൾ, ആൺകുട്ടികൾ എന്ന് എടുത്ത് പറയുന്നത് കാരണം വെച്ചാൽ പണ്ടത്തെ ഒരു സിസ്റ്റത്തിൽ എങ്ങനെയാണ്? പെൺകുട്ടികൾക്ക് അത്ര വിദ്യാഭ്യാസം ഒന്നും കിട്ടിയിരുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ എടുത്ത് പറയുന്നത്. അത് മുതിർന്നവർക്ക് തലവേദനയായി തീരുന്നു. അങ്ങനെ വരുമ്പോൾ സർവകലാശാലകൾ അജ്ഞതയുടെ കേന്ദ്രങ്ങൾ മാത്രമാണ്. അങ്ങനെ വരുമ്പോ എന്താ സംഭവിക്കുന്നത്? സർവകലാശാല എന്ന് പറയുന്നത് അജ്ഞതയുടെ കേന്ദ്രമായിട്ടാണ് പറയുന്നത്. സാധാരണ ജനങ്ങളിൽ അജ്ഞാനം പരിപോഷിപ്പിക്കപ്പെടുന്നത് കൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദേശീയതയും യുദ്ധോത്സുകതയും വളർന്നു വരുന്നു. അപ്പൊ സാധാരണ ജനങ്ങളില് അജ്ഞാനം ഉണ്ടാകുന്നതിന്റെ ഫലമായിട്ട് എന്താ വരുന്നത്? ലോകത്തിന്റെ പല സ്ഥലങ്ങളിലും ദേശീയത, യുദ്ധോത്സുകതയൊക്കെ വളർന്നു വരാണ് ചെയ്യുന്നത്. അജ്ഞാനം കൊണ്ട് പല സ്ഥലങ്ങളിലും ദേശീയതയും യുദ്ധോത്സുകതയൊക്കെ വളർന്നു വരുന്നു. അപ്രമേയമായ ശൂന്യാകാശത്ത് മറ്റനേകം പദാർത്ഥ പിണ്ഡങ്ങളോടൊപ്പം ഒഴുകി നടക്കുന്ന കേവലം ഒരു പദാർത്ഥ പിണ്ഡം മാത്രമാണ് ഈ ചെറിയ ഭൂലോകമെന്ന് ആരും ഓർക്കുന്നില്ല. അപ്പൊ നമ്മൾ ഈ ഭൂലോകം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഭൂലോകം നടന്നത് ഈ ശൂന്യാകാശത്ത് കുറേ പദാർത്ഥ പിണ്ഡങ്ങളോടൊപ്പം ഒഴുകി നടക്കുന്ന ഒരു പദാർത്ഥ പിണ്ഡം മാത്രമേ എന്താകുന്നുള്ളൂ? ഭൂലോകമാകുന്നുള്ളൂ. നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഗോലോക ചാട്ടിൽ കാണുമ്പോ വിഷ്ണുവിൽ നിന്ന് വരുന്ന കുറെ ഭൂഗോളങ്ങൾ വരുന്നുണ്ട്. അതിൽ ഒരെണ്ണം തുറക്കുമ്പോഴാണ് നമ്മൾ ഈ ഭൗതിക ലോകം കാണുന്നത്. അങ്ങനെ കുറെ എണ്ണം ഉണ്ട്. അതിൽ ഒരെണ്ണാണെന്ന് നമ്മൾ ആരും ഓർക്കുന്നില്ല. ബഹിരാകാശത്തിന്റെ അപാര വിസ്തൃതിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ ഭൗതിക പിണ്ഡങ്ങളെല്ലാം കണിക സമാനമാണ്. അപ്പൊ ബഹിരാകാശത്തിന്റെ അപാരമായിട്ടുള്ള വിസ്തൃതിയായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇതെന്താണ്? ഒരു കണിക മാത്രമാണ് എന്ന് പറയാം. നിരവധി ഗ്രഹങ്ങളും എണ്ണിയാലൊടുങ്ങാത്ത ഗ്രഹസമുച്ചയങ്ങളുമുണ്ട്. കുറെ ഗ്രഹങ്ങളുണ്ട്, കുറെ ഗ്രഹസമുച്ചയങ്ങളുമുണ്ട്. പരമപ്രഭുവിന്റെ സൂക്ഷ്മാംശങ്ങളായ നാം ചെറിയ ജീവികളാണെങ്കിലും ഈ അളവറ്റ ഗ്രഹങ്ങളുടെ ആധിപത്യത്തിന് ശ്രമിക്കുന്നു. അപ്പൊ നമ്മള് ഭഗവാന്റെ അംശമാണ്, സൂക്ഷ്മാംശത്തേക്കുള്ള ചെറിയൊരു ജീവിയാണെങ്കിലും നമ്മൾ എന്തിനു ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്? ഈ ഗ്രഹങ്ങളുടെ ആധിപത്യത്തിന് ശ്രമിക്കുന്നു. അതിനാൽ നാം വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും വാർദ്ധക്യ രോഗാദികളിൽ പീഡിതരാവുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ ഭഗവാന്റെ ഒരു അംശമാണ്. അതുകൊണ്ട് എന്നിട്ട് കൂടി നമ്മൾ എന്താ ചെയ്യുന്നത്? ചെറിയ
സൂക്ഷ്മാംശങ്ങളായിട്ടുള്ള ചെറിയ ജീവികളാണെങ്കിലും ഈ ആധിപത്യത്തിന് വേണ്ടിയിട്ട്, ഗ്രഹങ്ങളുടെ ആധിപത്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നു. അതുകൊണ്ട് നമുക്ക് എന്ത് സംഭവിക്കാണ്? ജനന മരണ ചക്രത്തില് നമ്മൾ പീഡിക്കപ്പെടാണ് ചെയ്യുന്നത്. 20-30 വർഷം കുറഞ്ഞെന്ന് വരുന്നുണ്ടെങ്കിലും മനുഷ്യായുസിന്റെ ദൈർഘ്യം ഒരു 100 കൊല്ലം എന്ന് കണക്കാക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ മനുഷ്യായുസിന്റെ എന്താ പറയുക, ദൈർഘ്യം എന്ന് പറയുന്നത് ഒരു 100 കൊല്ലാണ്. ഇപ്പോ കമ്പാരിറ്റീവ്ലി 30-20 വർഷം കുറവാണ് വരുന്നത്, 70-80 റേഞ്ചിൽ നിൽക്കാണ്. പക്ഷെ എന്നാലും കണക്കിൽ പറയുമ്പോൾ എന്താണ്, ഒരു 100 വർഷമാണെന്ന് നമുക്ക് പറയാം. അജ്ഞാന സംസ്കാരത്താൽ മൂഢന്മാരായവർ ഈ പരിമിത കാലത്ത് ഇന്ദ്രിയ സുഖം കൂടുതൽ ഫലപ്രദമായി അനുഭവിക്കുന്നതിന് വേണ്ടി ഈ ഗ്രഹത്തിനകത്ത് തന്നെ സ്വന്തമായ രാഷ്ട്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു. അജ്ഞാനം കൊണ്ട് മൂഢരായവർ എന്താ ചെയ്യുന്നത്? ഈ പരിമിത കാലം 60-70 വയസ്സാണുള്ളത്. ആ പരിമിത കാലത്ത് ഇന്ദ്രിയ സുഖം കൂടുതൽ അനുഭവിക്കാൻ വേണ്ടിയിട്ട്, ഫലപ്രദമായി അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഗ്രഹത്തിനകത്ത് തന്നെ സ്വന്തമായിട്ട് എന്ത് സ്ഥാപിക്കാണെന്ന് പറയുന്നത്? രാഷ്ട്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു. അതായത് ഓരോ രാഷ്ട്രവും മറ്റു രാഷ്ട്രങ്ങൾക്ക് ഉത്കണ്ഠയുടെ ഉറവിടമായിട്ട് മാറിയിരിക്കുന്നു. അപ്പൊ ഓരോ രാഷ്ട്രവും മറ്റു രാഷ്ട്രങ്ങൾക്ക് ഉത്കണ്ഠയുടെ ഉറവിടമായിട്ട് മാറിയിരിക്കുന്നു. രാഷ്ട്രത്തിന്റെ 50%-ലധികം ശക്തിയും രാജ്യസുരക്ഷാ നടപടികൾക്ക് വേണ്ടി നീക്കിവെക്കപ്പെടുകയും അങ്ങനെ പാഴാക്കുകയും ചെയ്യുന്നു. അപ്പൊ രാഷ്ട്രത്തിന്റെ 50%-ലധികം ശക്തിയും എന്തിനു വേണ്ടി ഉപയോഗിക്കേണ്ടി വരാണ്? രാജ്യത്തിന്റെ സുരക്ഷാ നടപടികൾക്കൊക്കെ നീക്കിവെക്കപ്പെടും, അങ്ങനെ അത് പാഴാക്കുകയും ചെയ്യാണ്. ഇത്തരം തെറ്റായ വിദ്യാഭ്യാസത്തെ പറ്റി ഈശോപനിഷത്ത് മുന്നറിയിപ്പ് നൽകുന്നു. അപ്പൊ ഇതൊക്കെ പറഞ്ഞു വരുന്നത് എന്തിനാണ്? തെറ്റായ വിദ്യാഭ്യാസം നേടിയതിന്റെ ഫലമാണ് ഈ പറഞ്ഞത് മുഴുവനും. അതുകൊണ്ട് ഈശോപനിഷത്ത് ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസത്തിന് മുന്നറിയിപ്പ് നൽകുന്നു. ഭഗവത്ഗീതയാകട്ടെ ശരിയായ ജ്ഞാനം വികസിപ്പിക്കേണ്ടത് എങ്ങനെ എന്നതിനെ പറ്റി നിർദ്ദേശം നൽകുന്നു. അപ്പൊ ഭഗവത്ഗീതയില് ശരിയായ വിദ്യാഭ്യാസം എങ്ങനെയാണ് വികസിപ്പിക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള നിർദ്ദേശം നൽകുന്നു. ഈശോപനിഷത്ത് ഇത്തരത്തിലുള്ള തെറ്റായ വിദ്യാഭ്യാസത്തെ മുന്നറിയിപ്പ് നൽകുകയാണ് ചെയ്യുന്നത്. ഈ മന്ത്രത്തിൽ ധീരനിൽ നിന്ന് വേണം വിദ്യ നേടാൻ എന്ന് സൂചിപ്പിക്കുന്നു. മായാശക്തിയിൽ അസ്വസ്ഥനാകാത്ത ഒരു വ്യക്തിയാണ് ധീരൻ. അപ്പൊ ധീരൻ എന്ന് പറഞ്ഞാല് ആരാണ്? മായയിൽ വശംവദനാകാത്ത ഒരു വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ധീരൻ. ഒരു ഉത്തമ ഭക്തൻ അല്ലെങ്കിൽ ഉത്തമ ആചാര്യനൊക്കെ ആരാണ്? മഹാത്മാക്കളൊക്കെ ധീരന്മാരാണ്. അപ്പൊ ധീരന്മാരിൽ നിന്നായിരിക്കണം നമ്മൾ ഈ ഒരു ജ്ഞാനം നേടേണ്ടത്. പൂർണ്ണമായ ആത്മീയ ജ്ഞാനം നേടാത്തവരും ധീരന്മാരല്ല. ധീരൻ ഒന്നിനു വേണ്ടിയും ആശിക്കുകയോ വിലപിക്കുകയോ ചെയ്യുന്നില്ല. അപ്പൊ ഒരു ധീരൻ എന്ന് പറയുന്നത് ആത്മീയ ജ്ഞാനം നേടിയ വ്യക്തിയാണ്. പക്ഷെ പൂർണ്ണമായ ജ്ഞാനം നേടിയിട്ടില്ലെങ്കിൽ അയാളെ നമുക്ക് എന്ത് പറയാൻ സാധിക്കില്ല? ധീരൻ എന്ന് പറയാൻ സാധിക്കില്ല. ഒരു ധീരൻ ഒരിക്കലും ഒന്നിനു വേണ്ടിയും ആശിക്കുന്നുമില്ല, വിലപിക്കുന്നുമില്ല. തന്റെ വ്യക്തിത്വത്തിൽ നിന്നും അന്യമായ ശരീരവും മനസ്സും ഭൗതിക സമ്പർക്കത്തിൽ നേടേണ്ടി വന്നതാണെന്ന് അയാൾ മനസ്സിലാക്കുന്നു. അപ്പൊ തന്റെ വ്യക്തിത്വത്തിൽ നിന്നും അന്യമായിട്ടുള്ള ശരീരവും മനസ്സും, അത് വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ താൻ ആരാണ്? ആത്മാവാണ്. അപ്പൊ ആത്മാവിന് അന്യമായിട്ടുള്ള ശരീരവും മനസ്സും എന്താണ്? ഭൗതികമായ സമ്പർക്കം കൊണ്ട് തനിക്ക് നേടേണ്ടി വന്നതാണെന്ന് ആർക്കറിയാം? ആ ധീരൻ അറിയാനായിട്ട് സാധിക്കും. ഭൗതിക ശരീരവും മനസ്സും ആത്മീയ സത്തയ്ക്ക് ബന്ധനങ്ങളാണ്. അപ്പൊ ഭൗതിക ശരീരവും മനസ്സും ആത്മാവിന് എന്താണത്? ബന്ധനമാണ്. ജീവസത്തകൾക്ക് ആത്മീയ ലോകത്തിലാണ് യഥാർത്ഥ പ്രവർത്തനങ്ങളുള്ളത്. അപ്പൊ ജീവാത്മാവിന്റെ യഥാർത്ഥ പ്രവർത്തനം എവിടെയാണ്? യഥാർത്ഥ പ്രവർത്തനം ആത്മീയ ലോകത്തിലാണ് ഉള്ളത്. ഭൗതിക ലോകം ജഡവസ്തുവാണ്. ജീവതത്വങ്ങളായ ആത്മീയ സ്ഫുലിംഗങ്ങൾ ഈ ജഡവസ്തുക്കളെ വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നതിനാൽ അത് ജീവനുള്ളതായി കാണുന്നു. അപ്പൊ ഭൗതിക ലോകം എന്ന് പറയുന്നത് ജഡവസ്തുവാണ്. ജീവതത്വങ്ങളായിട്ടുള്ള ആത്മീയ സ്ഫുലിംഗങ്ങൾ ഈ ജഡവസ്തുക്കളെ, ഈ ശരീരത്തിനെ വിദഗ്ധമായിട്ട് കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് എന്ത് തോന്നാണ് നമുക്ക്? അത് ജീവനുള്ളതായിട്ട് തോന്നാണ് ചെയ്യുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആത്മാവ് പോയി കഴിഞ്ഞാൽ ആ ജഡവസ്തുവിന് എന്തില്ല, പിന്നെ അതിന് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല അല്ലെ? അതുകൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ ഇപ്പൊ നമുക്കറിയാൻ സാധിക്കും. അത് പരമോന്നത സത്തയുടെ അംശങ്ങളായ ജീവാത്മാക്കളാണ് ഈ ലോകത്തെ ചലിപ്പിക്കുന്നത്. അപ്പൊ ജീവാത്മാക്കൾ ഭഗവാന്റെ തടസ്ഥ ശക്തികളാണ് എന്ത് ചെയ്യുന്നത്? ഈ ലോകത്തെ ചലിപ്പിക്കുന്നത്. ഉന്നതാധികാരികളിൽ നിന്ന് ഈ വസ്തുതകൾ കേട്ടറിഞ്ഞ് നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്ന ധീരന്മാർ ഈ ജ്ഞാനം സാക്ഷാത്കരിക്കുന്നു. ഉന്നതരായിട്ടുള്ള അധികാരികളിൽ നിന്ന്, ഉത്തമ ഭക്തന്മാരിൽ നിന്ന് ഈ വസ്തുക്കളൊക്കെ കേട്ടറിഞ്ഞ് ആ നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്ന ധീരന്മാരെന്ത് ചെയ്യാണ്? ഈ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ഈ അതീന്ദ്രിയ ജ്ഞാനം സാക്ഷാത്കരിക്കാനായിട്ട് അവർക്ക് സാധിക്കും. നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്നതിന് വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കേണ്ടതാണ്. അപ്പൊ നിയാമക തത്വങ്ങൾ അനുസരിക്കാൻ വേണ്ടിയിട്ട്, അനുവർത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗുരുവിനെ സ്വീകരിക്കേണ്ടതാണ്. ഒരു ഗുരുവിൽ നിന്നായിരിക്കണം ഇതെല്ലാം മനസ്സിലാക്കേണ്ടത്. പരമപുരുഷന്റെ സന്ദേശം ആശ്രയഭാവത്തിൽ ആത്മീയ ഗുരുവിൽ നിന്ന് ശ്രവിച്ചാൽ മാത്രമേ ഒരുവൻ ഒരു ധീരനായി തീരാൻ നിവർത്തിയുള്ളൂ.
അപ്പോ ഭഗവാന്റെ സന്ദേശം ഏത് ഭാവത്തിലായിരിക്കണം ഗുരുവിൽ നിന്ന് ശ്രവിക്കേണ്ടത്? ആശ്രയ ഭാവത്തിലായിരിക്കണം ഗുരുവിൽ നിന്ന് ശ്രമിക്കേണ്ടത്. എങ്കിൽ മാത്രമേ ഒരുവന് ധീരനായി തീരാൻ നിവൃത്തിയുള്ളൂ. അപ്പൊ ഒരു ഗുരുശിഷ്യ പരമ്പരയുടെ പ്രാധാന്യം ഒരു ഗുരുവിൽ നിന്ന് എപ്രകാരമായിരിക്കണം നമ്മൾ അജ്ഞാനം നേടേണ്ടതെന്നും പറയാണ്. എങ്ങനെയായിരിക്കണം? അതായത് ആത്മീയ ഗുരുവിൽ നിന്ന് ആശ്രയ ഭാവത്തിലായിരിക്കണം എന്ത് നേടേണ്ടത്? അജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കേണ്ടത്. എങ്കിൽ മാത്രമേ ആരായി മാറാൻ സാധിക്കുള്ളൂ? ഒരു ധീരനായിട്ട് തീരാനായിട്ട് ശ്രമിക്കുള്ളൂ. നമ്മള് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലേ, തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ എന്നാ പറയുന്നത്. വിനയത്തോടും ആയിരിക്കണം ആരോട് ചോദിക്കേണ്ടത്? ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടത്. ഒരു ഗുരുവിന്റെ അടുത്ത് ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടത്. 34-ാമത്തെ ശ്ലോകം 4-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. പ്രകാരമായിരിക്കണം അങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ധീരനാകാൻ സാധിക്കുന്നുള്ളൂ. യഥാർത്ഥ ശിഷ്യൻ അർജുനനെ പോലെയും ആധ്യാത്മിക ഗുരു ഭഗവാനെ പോലെ തന്നെ ഗുണവാനുമായിരിക്കണം. ഒരു യഥാർത്ഥ ശിഷ്യൻ എങ്ങനെയായിരിക്കണം? അർജുനനെ പോലെ ആയിരിക്കണം. ഒരു ഗുരു പറയുന്നത് അതേപോലെ അനുസരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും ആര്? ഒരു ശിഷ്യൻ എന്ന് പറയുന്നത്. ഗുരു ആരെ പോലെയാണ്? ഭഗവാനെ പോലെ ആയിരിക്കണം. ഇതാണ് ധീരനിൽ നിന്ന് അല്ലെങ്കിൽ അസ്വസ്ഥതയില്ലാത്തവൻ നിന്ന് വിദ്യ അഭ്യസിക്കണം എന്ന് പറയുന്ന രീതി. ഒരു ധീരന് ആവശ്യമായ പരിശീലനങ്ങൾ ലഭിക്കാത്തവന് ഒരു പ്രബോധക നേതാവായി തീരാൻ കഴിയില്ല. ഒരിക്കലും ഒരു ധീരനല്ലാത്തവൻ ആരായി തീരാൻ സാധിക്കില്ല? ഒരു നേതാവായി തീരാനായിട്ട് സാധിക്കില്ല. അതിനാൽ ഒരു യഥാർത്ഥ വിദ്യ നേടുന്നതിനായി ഒരാൾ ആശ്രയഭാവത്തിൽ ധീരാത്മാക്കളെ പ്രാപിക്കണം. അതുകൊണ്ട് തന്നെ യഥാർത്ഥ വിദ്യ നേടണമെങ്കിൽ എന്ത് വേണം? ആശ്രയ ഭാവത്തില് ആരെ പ്രാപിക്കണം? ധീരാത്മാക്കളെ, ആചാര്യന്മാരെ പ്രാപിക്കേണ്ടത് അത്യാവശ്യമാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. മനസ്സിലായത്? 10-ാമത്തെ മന്ത്രത്തിലൊക്കെ മെയിൻ ആയിട്ട് പറഞ്ഞു നിയാമക തത്വങ്ങൾ കൊണ്ട് എന്തോ മാതാജി ഉദ്ദേശിച്ചേ? നമ്മള് റെഗുലേറ്ററി പ്രിൻസിപ്പിൾസ് എന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ. അതായത് നിയമങ്ങൾ തന്നെ യമനിയമങ്ങളാ? ഈ നിയമങ്ങൾ എന്ന് പറയാം. നമ്മള് നിയമിക്കേണ്ടതായിട്ടുള്ള കുറെ തത്വങ്ങളുണ്ട്, പാലിക്കേണ്ടതായിട്ടുള്ള കുറെ തത്വങ്ങൾ പറയുന്നുണ്ട്. മാതാജി, അപ്പൊ അതിന്റെ ആൻസർ മന്ത്രം 10 ഇങ്ങനാണോ? ആത്മീയ ജ്ഞാന സംസ്കാരത്തിൽ നിന്നും ഒരു ഫലം ലഭിക്കുന്നു, ഭൗതിക ജ്ഞാനത്തിൽ നിന്നും വേറൊരു ഫലം ലഭിക്കുന്നു. അതായത് അതന്നെ. അപ്പൊ ഇതില് നമുക്ക് എടുത്തു പറയണം, നിങ്ങള് ഇവിടെ 10-ാമത്തെ മന്ത്രത്തില് വിദ്യ എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമാണ്. അപ്പൊ ശരിയായ ആധ്യാത്മിക ജ്ഞാനം കൊണ്ട് ഒരു ഫലവും, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനമാണ്, അതുകൊണ്ട് വേറൊരു ഫലവും ലഭിക്കും. രണ്ടിനും 2 ഫലാണെന്ന്. 10-ാമത്തേല് പറയുന്ന വിദ്യ ശരിയായ ആധ്യാത്മിക ജ്ഞാനമാണെന്ന് എഴുതി വെക്കണം. കാരണം കുറെ നാൾ കഴിയുമ്പോൾ നമുക്കിത് മനസ്സിലാവില്ല. അല്ലെങ്കിൽ 9-ല് തെറ്റായ ആധ്യാത്മിക ജ്ഞാനമാണ് അല്ലെ, 10-ാമത്തേല് പറഞ്ഞപ്പോ ശരിയായ ആധ്യാത്മിക ജ്ഞാനമാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ഫലം. പിന്നെ എന്താണ് പറഞ്ഞത്? 2-ാമത്തെ അവിദ്യ, ഭൗതിക ജ്ഞാനം കൊണ്ട് വേറൊരു ഫലവും ലഭിക്കുന്നു എന്നുള്ളത് ആണ് ഇതില് പറയുന്നത്. ഹരേ കൃഷ്ണ. അത് മനസ്സിലായില്ലേ ഇപ്പൊ എല്ലാവർക്കും? 10-ാമത്തെ മന്ത്രം ക്ലിയർ ആയല്ലോ അല്ലെ? അപ്പൊ അതിനൊന്നും കൂടി എടുത്തിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് പോവാം. ഹരേ കൃഷ്ണ. മന്ത്രം 11. വിദ്യാം വേദോ ഭയം സഹ അവിദ്യയാ മൃത്യു തീർത്ഥോ വിദ്യയാമൃതമശ്നുതേ. വിദ്യാം ചയസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്ഥോ വിദ്യയാമൃതമശ്നുതേ. വിദ്യാം ചയസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. നമ്മൾ കഴിഞ്ഞ 2 മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? 1-ാമത്തില് വിദ്യ എന്ന് പറയുന്നത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറഞ്ഞ ഭൗതിക ജ്ഞാനം, രണ്ടും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. 10-ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു വിദ്യ എന്ന് പറയുന്നത് തെറ്റായ ആധ്യാത്മിക, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. 2 ഫലമാണ് നമ്മൾ 10-ല് കണ്ടു. ഇനി 11-ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? ഇത് രണ്ടും നമുക്കറിയണം. വിദ്യയെ കുറിച്ചും അറിയണം, നമുക്ക് അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ എന്നാണ് 11-ാമത്തെ മന്ത്രത്തില്. അപ്പൊ ആദ്യത്തെ ഗ്രൂപ്പില് 3-ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് എന്താണ്? നമുക്ക് എന്തിനെ കുറിച്ച് അറിയണം? ജ്ഞാനത്തെ കുറിച്ചും അറിയണം,
അജ്ഞാനത്തെ കുറിച്ചും അറിയണം, വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ മൂന്നാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? നമ്മൾ വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ എന്നാണ് ഈ 11ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത്. അപ്പൊ ആദ്യത്തെ ഒരു ഗ്രൂപ്പ് വിദ്യയും അവിദ്യയും വെച്ചിട്ടായിരുന്നു നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നത്. ആ ഗ്രൂപ്പിൽ പറയണത് 9ാമത്തെ മന്ത്രത്തില് വിദ്യ എന്ന് പറയുന്നത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം, രണ്ടും അന്ധകാരത്തിൽ കൊണ്ടുപോകും. 10ാമത്തെ മന്ത്രത്തില് വിദ്യ എന്ന് പറയുന്നത് ശരിയായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം, രണ്ട് ഫലം. 3ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത് വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. മന്ത്രത്തില് എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനായിട്ട് ഭൗതിക ലോകത്തെ മറികടന്ന് നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കുള്ളൂ? ആധ്യാത്മിക ലോകത്തിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. ജനന മരണ ചക്രത്തെ അതിക്രമിക്കാൻ നിറച്ച എന്താണ്? ഭൗതിക ലോകത്തിന് കിടക്കുക. അമൃതത്വം ആസ്വദിക്കണമെങ്കിൽ നമ്മൾ എവിടെ പോകണം? ഭഗവാന്റെ അടുത്തേക്ക് പോകണം അല്ലെ? അപ്പൊ നമുക്ക് ചെയ്യാൻ സാധിക്കണമെങ്കിൽ എന്താണ് നമുക്ക് പറ്റേണ്ടത്? ഇത് രണ്ടിനെ കുറിച്ചും നമ്മൾ അറിയണം എന്നാണ് ഈ 11ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ക്ലിയർ ആയോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ക്ലിയർ ആയി മാതാജി. അന്നേരം മാതാജി നമുക്കത് സിമ്പിൾ ആയിട്ട് പറയുമ്പം വിദ്യയെ കുറിച്ചും അവിദ്യയെ കുറിച്ചും അറിഞ്ഞെങ്കിൽ മാത്രമേ ഭൗതിക ലോകത്തിൽ നിന്ന് ഭഗവാന്റെ അടുക്കലേക്ക് പോകാൻ പറ്റൂ എന്ന് എഴുതിയാലും ശരിയാകുമോ? ഭൗതിക ലോകത്തിൽ നിന്ന് എവിടേക്ക് പോകാൻ പറ്റുള്ളൂ? ആത്മീയ ലോകത്തിലേക്ക്, ഭഗവാന്റെ അടുക്കലേക്ക് എന്ന് എഴുതിയാലും മതിയോ? അതോ ജനന മരണ അങ്ങനെ തന്നെ എഴുതണോ? ജനന മരണ ചക്രത്തെ അതിജീവിച്ച് ജനന മരണ ചക്രം ഉള്ളത് നമുക്ക് ഭൗതിക ലോകത്തിലാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഭൗതിക ലോകത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ നമുക്ക് എവിടെയാണ്? ഭഗവാന്റെ അടുക്ക്, ഭഗവാന്റെ ലോകത്തിലേക്ക് എഴുതാം. ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ എന്ന് എഴുതാം. ഇങ്ങനെ എഴുതിയാലും വിരോധമില്ല, അങ്ങനെ എഴുതിയാലും വിരോധമില്ല. അത് നമുക്ക് മനസ്സിലാവണം എന്താണ് പറഞ്ഞത് എന്നുള്ളത് മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. കാര്യം മനസ്സിലായല്ലോ ഇപ്പൊ എല്ലാവർക്കും? 11ാമത്തെ മന്ത്രം മനസ്സിലായോ? മനസ്സിലായി. കൂടെ പറഞ്ഞാട്ടോ മാതാജി. ഹരേ കൃഷ്ണ. ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്? ഞാൻ വിദ്യയും അവിദ്യയും കുറിച്ചാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഇവിടെ നമ്മൾ നമുക്ക് അപ്പൊ അതുകൊണ്ട് രണ്ടിനെയും കുറിച്ചും അറിയണം, വിദ്യയെയും കുറിച്ചും അറിയണം, അവിദ്യയെയും കുറിച്ചും അറിയണം. കാരണം രണ്ടും അറിഞ്ഞാലേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. അമൃതത്വം വെച്ചാൽ മരണമില്ലാത്തൊരവസ്ഥ. അത് എവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ? ആത്മീയ ലോകത്തിലേ ഉണ്ടാകുള്ളൂ അല്ലെ? ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക് പോകണമെങ്കിൽ നമുക്ക് എന്ത് വേണം? വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം എന്നാണ് 11ാമത്തെ മന്ത്രത്തില് നമ്മളോട് പറയുന്നത്. ക്ലിയർ ആയോ? ഇന്ന് കുറെ പേര് വന്നിട്ടില്ലേ ക്ലാസ്സില്? 61 പേര്, 60 പേര്. കുറെ പേരില്ലല്ലോ ഇന്ന്. മാതാജിയെ കൂട്ടി 61. ഇപ്പൊ കുറെ. ഹരേ കൃഷ്ണ. അപ്പൊ മരണത്തെ ഒഴിവാക്കാൻ കഴിയാത്ത വിധം ക്രൂരമാണ് പ്രകൃതി നിയമങ്ങൾ. ആരും തന്നെ രോഗിയോ വൃദ്ധനോ ആകുവാനോ മരിക്കുവാനോ ആശിക്കുന്നില്ല. അപ്പൊ മരണത്തെ ഒഴിവാക്കാൻ നമുക്ക് സാധിക്കില്ല. നമ്മുടെ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങള് അതിനനുസരിച്ചാണ് അല്ലെ? നമുക്ക് ആർക്കും ആഗ്രഹമില്ല രോഗിയാവാനോ വൃദ്ധനാകാനോ ഒന്നും നമുക്ക് ആർക്കും ആഗ്രഹമില്ല. മരിക്കാനും നമുക്ക് ആർക്കും ആശയില്ല. മരണത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുന്ന ഒന്നും തന്നെ ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന ഒന്നും നമുക്ക് ഇതുവരെ കണ്ടുപിടിക്കാനായിട്ടും സാധിച്ചിട്ടില്ല. ഹിരണ്യകശിപു തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി അമരനാവാനുള്ള വരത്തിന് ആവശ്യപ്പെട്ടു. പ്രപഞ്ച സൃഷ്ടാവായ തനിക്കുൾപ്പെടെ മരണമുണ്ടെന്നും ഈ വരം നൽകാൻ കഴിയില്ലെന്നും ബ്രഹ്മാവ് പറഞ്ഞു. നമുക്കറിയാവുന്നതാണ് അല്ലെ? ഹിരണ്യകശിപു തപസ് ചെയ്ത് ബ്രഹ്മാവിനോട് അമരനാകാനുള്ള വരം ആവശ്യപ്പെട്ടു. പക്ഷെ ബ്രഹ്മാവ് എന്താ പറയണത്? കാരണം ബ്രഹ്മാവ് വസിക്കുന്നത് ബ്രഹ്മലോകം, ഭൗതിക ലോകത്തിൽ തന്നെയാണ്. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞു തനിക്ക് ഉൾപ്പെടെ എല്ലാ ജീവാത്മാക്കൾക്കും എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട്. അതുകൊണ്ട് ആ വരം നൽകാൻ പറ്റില്ല എന്ന് ബ്രഹ്മാവ് പറഞ്ഞു. ഭഗവത്ഗീത 8ാം അധ്യായം 17ാം ശ്ലോകത്തിൽ പ്രസ്താവിക്കുന്നതനുസരിച്ച് ബ്രഹ്മാവ് വളരെ നീണ്ട കാലം ജീവിക്കുന്നു. ഇത് അദ്ദേഹം അമരനാണെന്ന് അർത്ഥമാക്കുന്നില്ല. അപ്പൊ നമുക്കറിയാം ബ്രഹ്മാവ് വളരെ കാലം ജീവിക്കുന്നുണ്ട് ബ്രഹ്മാവ്. പക്ഷെ അതിന്റെ അർത്ഥം ബ്രഹ്മാവ് അമരനാണെന്നല്ല പറയുന്നത്. കാരണം മഹാപ്രളയം വരുമ്പോ ബ്രഹ്മാവും ഇല്ലാണ്ടാവും, മരിച്ചു പോകും. പിന്നെ പുതിയൊരു ബ്രഹ്മാവാണ് പിന്നെ വരുന്നത് അല്ലെ? അപ്പൊ അതുകൊണ്ട് ബ്രഹ്മാവിനും എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട്.
ബ്രഹ്മാവ് അനശ്വരത എന്ന വരം നൽകാൻ താൻ പ്രാപ്തനല്ലെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഹിരണ്യകശിപു താൻ ഒരു മനുഷ്യനാലും മൃഗത്താലും ദൈവത്താലും ഈ 84 ലക്ഷം ജീവവർഗങ്ങൾ ഒന്നിനാലും അതുപോലെ ഭൂമിയിലോ ആകാശത്തിലോ ജലത്തിലോ ആയുധങ്ങളാലോ വധിക്കപ്പെടരുതെന്നുള്ള വരം കൈക്കലാക്കി. അപ്പൊ ബ്രഹ്മാവിന് ഈ വരം കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ഹിരണ്യകശിപു എന്താ പറഞ്ഞത്? തന്നെ ആരും വധിക്കരുത് എന്നുള്ള രീതിയിൽ ഭൂമി വെച്ചോ ആകാശത്തിൽ വെച്ചോ ജലത്തിൽ വെച്ചോ ആയുധങ്ങൾ കൊണ്ടോ ഒന്നുകൊണ്ടും വധിക്കാനായിട്ടുള്ള ആർക്കും വധിക്കാൻ സാധിക്കരുത് എന്നുള്ളൊരു വരം ഹിരണ്യകശിപു കൈക്കലാക്കി. എല്ലാ വരങ്ങളും ബ്രഹ്മാവ് നൽകിയെങ്കിലും അർത്ഥ നരസിംഹവും അർത്ഥനരനുമായുള്ള നരസിംഹ രൂപത്തിൽ പരമപുരുഷനാൽ അയാൾ വധിക്കപ്പെട്ടു. പക്ഷെ എന്നിട്ടും എന്ത് സംഭവിച്ചു? ഭഗവാൻ നരസിംഹദേവനായിട്ട് അവതാരം എടുത്തു. അതുവരെ ആരും കാണാത്തൊരു അവതാരം, ഭഗവാന്റെ സിംഹമായിട്ടും നരനായിട്ടും ഉള്ള ഒരു അവതാരമാണ് ഭഗവാൻ എടുത്തത്. അപ്പോ ആ ഒരു രൂപത്തില് ആര് വധിക്കപ്പെട്ടു? ഹിരണ്യകശിപുനെ വധിച്ചു. ഭൗതികവാദികളിൽ ശക്തിമാനായ ഹിരണ്യകശിപുവിന് പോലും അമരനാവാൻ സാധിച്ചില്ല. അപ്പൊ ഹിരണ്യകശിപു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ശക്തിമാനാണ്. അദ്ദേഹത്തിന് പോലും എന്താ സാധിച്ചില്ല? അമരനാകാൻ സാധിച്ചില്ല. അപ്പോൾ പിന്നെ നൈമിഷികമായ ആയുസ്സുള്ള ഇന്നത്തെ കുഞ്ഞു കശിപുമാർക്ക് എന്ത് നേടാനാകും? അപ്പൊ പിന്നെ നമ്മളെ പോലുള്ളവരെന്നെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ നമുക്ക്. ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ ജ്ഞാനത്തിന്റെ ഒരു ഭിന്നമായ ശാഖയാണ്. അത് ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ വൈദിക ശാസ്ത്രങ്ങളിൽ നിന്നും പഠിക്കേണ്ടതാണ്. അപ്പൊ ഭഗവാന്റെ സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള, നമുക്ക് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, തിരിച്ചു പോകാനുള്ളതെന്നാ പറയുന്നത്. അതായത് നമ്മൾ എവിടെ നിന്ന് വന്നവരാണ്? ഭഗവാന്റെ അടുത്ത് നിന്ന് വന്നതാണ്, ഭഗവാന്റെ ലോകത്ത് നിന്ന് വന്നതാണ് നമ്മൾ. നമ്മൾ തിരിച്ച് എവിടേക്ക് തന്നെ പോകണം? ഭഗവാന്റെ അടുത്തേക്ക് തന്നെ പോകണം. അതിനുള്ളൊരു പ്രക്രിയ സാക്ഷാത്കാരം നേടാന്നുള്ളതാണ് അതിനുള്ള മാർഗം. അത് എത്തരത്തിലുള്ള ശാസ്ത്രങ്ങളിൽ നിന്ന് പഠിക്കണം? ഉപനിഷത്തുകളിൽ നിന്നോ വേദാന്ത സൂത്രങ്ങളിൽ നിന്നോ ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ശാസ്ത്രങ്ങളിൽ നിന്ന് അത് പഠിക്കേണ്ടതാണ്. ജീവസത്ത ആത്മീയ സത്തയാണ്. മാത്രമല്ല ആത്മീയ ദേഹത്തിലെത്തിയാൽ മാത്രമേ അയാൾക്ക് സന്തുഷ്ടനാകാൻ കഴിയുള്ളൂ. അപ്പൊ ജീവാത്മാവ് എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ തന്നെ അംശമാണ്. അത് ആത്മീയമായിട്ടുള്ളതാണ്. ആ ആത്മീയ ഗേഹത്തില് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചെത്തിയാൽ മാത്രമേ ജീവാത്മാവിന് എന്ത് ഉണ്ടാവുള്ളൂ? സന്തുഷ്ടനായിരിക്കാനായിട്ട് സാധിക്കുന്നു. നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് എന്താണ്? ആ പരമാനന്ദമാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അത് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ ഈ അന്വേഷിച്ച് നടക്കുന്നത്. ആ പരമാനന്ദം എവിടെ മാത്രമേ കിട്ടുന്നുള്ളൂ? ഭഗവാന്റെ അടുത്ത് മാത്രമേ ആ പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഈ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി പരമപുരുഷൻ തന്റെ സാമ്രാജ്യത്തിൽ നിന്നും വിശ്വസ്ത സേവകരെ അയക്കുകയും ചിലപ്പോൾ സ്വയം എത്തുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? ഇത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ ഭഗവാൻ സ്വയം അവതരിക്കും, അതല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികളെ അയക്കും. എല്ലാ ജീവജാലങ്ങളും അവിടത്തെ പ്രിയ സന്തതികളും അവിടത്തെ അംശവും ഭാഗവുമായതിനാൽ ഭൗതികതയാൽ നിരന്തരമായി നമ്മൾ ക്ലേശിക്കുന്നതിൽ നമ്മേക്കാൾ ദുഃഖിക്കുന്നത് ഈശ്വരനാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ സന്തതികളാണ്, ഭഗവാന്റെ അംശമാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്ലേശിക്കുമ്പോൾ നമ്മളെക്കാൾ കൂടുതൽ ദുഃഖിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഇപ്പൊ നമുക്കറിയല്ലേ, നമ്മുടെ മക്കൾക്ക് പ്രയാസം വരുമ്പോൾ നമുക്ക് പ്രയാസം ഉണ്ടാകും. കാരണം എന്താണ്? കാരണം നമ്മുടെ അംശമാണ്, നമ്മളൊരു ഭാഗമാണ് അവരെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ദുഃഖിക്കുമ്പോൾ, നമ്മളെക്കാൾ കൂടുതൽ നമ്മൾ ക്ലേശങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മളെക്കാൾ ദുഃഖിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. ആത്മീയ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിന് ഏറ്റവും നല്ല അവസരമാണ് എന്ത്? മനുഷ്യജന്മം എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യജന്മം എന്തിനുള്ളതാണ്? ആത്മസാക്ഷാത്കാരത്തിനുള്ള ഏറ്റവും നല്ലൊരു അവസരം നമുക്ക് എന്തിലൂടെ കിട്ടാണ്? മനുഷ്യജന്മത്തിലൂടെ നമുക്ക് കിട്ടാണ്. ഈ അവസരം പ്രയോജനപ്പെടുത്താത്ത മനുഷ്യനെ നരാധമൻ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ അവസരം നമുക്ക് വന്നിട്ടും അത് നമ്മൾ പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ നമ്മൾ എന്തെന്ന് പറയാം? നരാധമന്മാരെന്ന് പറയാനായിട്ട് സാധിക്കും. ഇന്ദ്രിയ സുഖപൂർത്തിക്കായുള്ള ഭൗതിക ജ്ഞാനത്തിന്റെ മുന്നേറ്റമാണ് ജനന മരണ ചക്രത്തിന്റെ മാർഗം. അപ്പൊ ഇന്ദ്രിയ സുഖപൂർത്തിക്കായിട്ടുള്ള ഭൗതിക ജ്ഞാനത്തിന്റെ മുന്നേറ്റം, അതാണെന്ത്? ഈ ജനന മരണ ചക്രത്തിന്റെ മാർഗം, അതായത് ഭൗതിക ലോകത്തിലേക്കുള്ള മാർഗം. ഭൗതിക ലോകത്തിൽ എന്താണ്? ഇന്ദ്രിയ സുഖ സമൃദ്ധിക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതാണ് എവിടെ നടക്കുന്നത്? ഈ ഭൗതിക ലോകത്ത് നടക്കുന്നത്. ആത്മീയമായി നിൽക്കുന്ന കാലത്തോളം ജീവസത്തയ്ക്ക് ജനന മരണങ്ങളില്ല. അപ്പൊ അത് ആത്മീയമായിട്ട് നിലനിൽക്കുന്നിടത്തോളം കാലം ജീവാത്മാവിന് എന്തില്ല? ജനന മരണങ്ങളില്ല. എപ്പോഴാണോ ഭൗതിക പ്രകൃതിയിലേക്ക് വരുന്നത്, അപ്പോ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ ആർക്ക് ബാധകമായിട്ട് വരാണ്? ആ ജീവാത്മാവിന് ബാധകമാവാണ് ചെയ്യുന്നത്. മനുഷ്യൻ പ്രകൃതി നിയമങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളാതെ മായാശക്തിയുടെ സൗന്ദര്യത്തിൽ വശീകരിക്കപ്പെട്ട് ദുരിതം വീണ്ടും വീണ്ടും അനുഭവിക്കുന്നു. ഒരു മനുഷ്യൻ ഭൗതിക നിയമങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളാതെ
പ്രകൃതി നിയമങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളാതെ മായാശക്തിയുടെ സൗന്ദര്യത്തിൽ വശീകരിക്കപ്പെട്ട് എന്ത് സംഭവിക്കാണ്? വീണ്ടും വീണ്ടും ദുരിതം അനുഭവിക്കേണ്ടതായിട്ട് വരാണ് മനുഷ്യന്. അപ്പൊ പ്രകൃതിയുടെ നിയമങ്ങൾ, ആ നിയമങ്ങൾ അനുസരിക്കാൻ ആർക്ക് ബാധകമാണ്? ജീവാത്മാവിന് ബാധകമാണ്. അപ്പൊ അതിൽ നിന്നും ഉൾക്കൊള്ളേണ്ട പാഠങ്ങൾ അതൊന്നും ഉൾക്കൊള്ളാതെ എന്തിലേക്ക് എന്തിനെ സ്വാധീനം വരാണ്? മായാശക്തിയുടെ സ്വാധീനത്തില്, അതിന്റെ സൗന്ദര്യത്തിൽ വശീകരിക്കപ്പെട്ട് ദുരിതം അനുഭവിക്കേണ്ടതായിട്ട് വരാണ്. അതായത് നമ്മൾ എന്ത് ചെയ്യുന്നില്ല? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കാതെ സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുകയാണ്. അപ്പോ സ്വാഭാവികമായിട്ടും വീണ്ടും വീണ്ടും എന്ത് അനുഭവിക്കേണ്ടി വരും? ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. വീണ്ടും ഭൗതിക ലോകത്ത് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അനിയന്ത്രിതമായ ഇന്ദ്രിയാസ്വാദനം അജ്ഞതയിലേക്കും മരണത്തിലേക്കുമുള്ള പാതയാണ്. അപ്പൊ നിയന്ത്രിതമല്ലാത്ത ആ ഇന്ദ്രിയാസ്വാദനം നമ്മൾ എന്തിലേക്ക് നയിക്കും? അജ്ഞതയിലേക്ക് അല്ലെങ്കിൽ മരണത്തിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. ആത്മീയ രൂപത്തിൽ ജീവസത്തയ്ക്ക് എല്ലാ ഇന്ദ്രിയങ്ങളും ഉണ്ട്. ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ ആത്മീയ ഇന്ദ്രിയങ്ങളുടെ ഒരു തലകീഴായ പ്രതിഫലനമാണ്. അപ്പൊ ആത്മീയ രൂപത്തില് ജീവാത്മാവിന് എങ്ങനെയാണ്? എല്ലാ ഇന്ദ്രിയങ്ങളും ഉണ്ട്. ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങള് ആത്മീയ ഇന്ദ്രിയങ്ങളുടെ ഒരു തലകീഴായ പ്രതിഫലമാണ്. നമ്മൾ ഭഗവത്ഗീത 15ാമത്തെ അധ്യായത്തിൽ ഒരു ആൽമരത്തിനെ കുറിച്ച് പഠിക്കുന്നില്ലേ? ഏതാണ് ആ മരത്തിന്റെ പ്രത്യേകത? എന്താണ്? നമ്മൾ പറഞ്ഞു, ശാഖകള് കീഴ്പോട്ടും വേരുകൾ മേൽപോട്ടുമായിട്ടുള്ളത്. അതെന്താണെന്ന് പറഞ്ഞു? ഭൗതിക ലോകത്തിൽ കാണുന്ന ഈ ആത്മീയ ലോകത്തിൽ കാണുന്ന മരത്തിന്റെ ഒരു പ്രതിഫലമാണ് നമ്മൾ, വൃക്ഷത്തിന്റെ പ്രതിഫലനമാണ് നമ്മൾ എവിടെ കാണുന്നെന്ന് പറഞ്ഞു? ഈ നദിയില്. അല്ലെ? നമ്മൾ ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വൃക്ഷത്തിന്റെ പേരെന്തായിരുന്നു? ഏത് വൃക്ഷമായിരുന്നു അത്? അശ്വത്ഥം എന്ന വൃക്ഷത്തെ കുറിച്ച് പറഞ്ഞു. അതേപോലെ തന്നെയാണ് പറഞ്ഞത്, ആത്മീയ രൂപത്തിൽ ജീവാത്മാവിന് എല്ലാ ഇന്ദ്രിയങ്ങളും ഉണ്ട്. ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങള് ആത്മീയ ഇന്ദ്രിയങ്ങളുടെ ഒരു തലകീഴായ പ്രതിഫലനമാണ്. അപ്പൊ ആത്മീയ ഇന്ദ്രിയങ്ങളുടെ തലകീഴായ പ്രവർത്തനമാണ് എവിടെ വരുന്നത്? ഈ ഭൗതിക ലോകത്തിൽ ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങള് നടക്കുന്നത്. രോഗഗ്രസ്തമായ അവസ്ഥയിൽ ആത്മാവ് ഭൗതിക ആവരണത്തോടു കൂടി ഭൗതിക പ്രവർത്തനങ്ങളിൽ ആരംഭിക്കുന്നത്. അത് നമ്മൾ ആ രോഗം ബാധിക്കുകയാണ് ശരിക്കും. അപ്പൊ രോഗത്തിലിരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് അറിയാത്തത്? ആത്മാവിനെ കുറിച്ചും ആത്മാവിന്റെ സാക്ഷാത്കാരത്തെ കുറിച്ചൊന്നും മനസ്സിലാകാതെ ആ ഭൗതികമായ ആവരണത്തോടു കൂടി എന്ത് ചെയ്യാണ്? ഭൗതിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം വികലമായ ഇന്ദ്രിയാസ്വാദനമാകരുത്. ഭൗതിക വ്യാധിയുടെ സഞ്ചയം എന്നാൽ ജ്ഞാനമില്ലായ്മയാണ്. അപ്പൊ നമ്മളെ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താവാൻ പാടില്ല? ഇന്ദ്രിയാസ്വാദനമാകാൻ പാടില്ല. ഭൗതിക വ്യാധിയുടെ സഞ്ചയം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥാക്കുന്നവിടെ? ജ്ഞാനമില്ലായ്മയാണ് അർത്ഥമാക്കുന്നത്. ജ്ഞാനം ഇല്ലാത്തൊരവസ്ഥയാണ് ഭൗതിക വ്യാധിയുടെ സഞ്ചയം എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കുന്നത്. ഭൗതികമായ വ്യാധി, അസുഖം എന്ന് പറയാ. ഭൗതിക വ്യാധി എന്ന് പറയുമ്പോ ഇതാണ് പറയുന്നത്. രാഷ്ട്രീയക്കാർ ലോകം ഏത് നിമിഷവും നരകത്തിൽ പതിക്കാമെന്ന് വിലപിക്കുന്നു. ഭൗതിക വിജ്ഞാന മുന്നേറ്റത്തിന്റെയും ജീവിതത്തിൽ പരമപ്രധാനമായ ആത്മീയ ജ്ഞാനത്തിന്റെയും അവഗണനയുടെയും ഫലമാണിത്. രാഷ്ട്രീയക്കാര് ലോകം ഏത് നിമിഷവും നരകത്തിൽ പതിക്കാമെന്ന് വിലപിക്കുന്നതാണ്. ഭൗതിക വിജ്ഞാന മുന്നേറ്റത്തിന്റെയും ജീവിതത്തിൽ പരമപ്രധാനമായ ആത്മീയ ജ്ഞാനത്തിന്റെയും അവഗണന കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? രാഷ്ട്രീയക്കാര് പറയുന്ന ഏത് നിമിഷവും നരകത്തിൽ പതിക്കാം. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഭൗതികമായ വിജ്ഞാനത്തിന്റെ മുന്നേറ്റം, അതല്ലെങ്കിൽ ആത്മീയ ജ്ഞാനത്തിന്റെ അജ്ഞത അല്ലെങ്കിൽ അവഗണനയാണ് ഇതുകൊണ്ട് സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് സാധിക്കുന്നത്. എന്തുകൊണ്ട്? ഏത് നിമിഷവും നരകത്തിൽ പതിക്കാമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഭൗതിക വിജ്ഞാനത്തിന്റെ മുന്നേറ്റം. നമ്മൾ കണ്ടു, ഭൗതിക വിജ്ഞാനം കൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാകുന്നില്ല. മാത്രമല്ല ആത്മീയ ജ്ഞാനത്തിന്റെ അവഗണന. ഈ കാരണം കൊണ്ടാണ് എന്ത് പറയുന്നത്? ഏത് സമയത്തും നരകത്തിൽ പതിക്കാം ഈ ലോകം എന്ന് പറയുന്നത്. ഈശോപനിഷത്ത് മരണത്തിലേക്ക് നയിക്കുന്ന പാത പിന്തുടരുതെന്ന് താക്കീത് ചെയ്യുന്നു. അപ്പൊ ഈശോപനിഷത്ത് എന്ത് താക്കീത് ചെയ്യാണ്? മരണത്തിലേക്ക് നയിക്കുന്ന ഈ പാത പിന്തുടരാൻ പാടില്ല എന്നുള്ള താക്കീത് ഈശോപനിഷത്ത് നൽകുന്നു. രാഷ്ട്രീയക്കാർ പറഞ്ഞതാണ്. മരണത്തിന്റെ കരാള ഹസ്തങ്ങളിൽ നിന്നും പരിപൂർണമായി സ്വതന്ത്രനാകുന്നതിന് വേണ്ടി നാം എന്ത് ചെയ്യണം? ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കണം. അപ്പൊ ഈ മരണത്തിന്റെ കരാള ഹസ്തത്തിൽ നിന്നും പരിപൂർണമായിട്ട് സ്വതന്ത്രനാകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കേണ്ടതാണ്. ഇന്നത്തെ ജനങ്ങൾ അർത്ഥവും കാമവും നേടുന്നതിനായി ധർമ്മത്തെ ഉപയോഗിക്കാമെന്ന് കരുതുന്നു. അപ്പൊ ഇന്നത്തെ ജനങ്ങൾ എന്താ കരുതുന്നത്? അർത്ഥവും കാമവും നേടുന്നതിന് വേണ്ടിയിട്ട്. അർത്ഥം എന്ന് വെച്ചാൽ എന്താണ്? ധനം നേടാൻ വേണ്ടിയിട്ടും ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടിയിട്ടും ധർമ്മത്തെ ഉപയോഗിക്കാമെന്ന് ഇന്നത്തെ ജനങ്ങള് കരുതുന്നു.
മരണശേഷം സ്വർഗത്തിൽ ഇന്ദ്രിയ സുഖം നേടുന്നതിന് മതപരമായ ചടങ്ങുകൾ അനുഷ്ഠിക്കുന്നു. പിന്നെന്താണ് ചെയ്യുന്നത്? മതപരമായിട്ടുള്ള പുണ്യപ്രവർത്തികൾ ചെയ്യാണ്. എന്തിന്? മരണശേഷം സ്വർഗത്തിലെ സുഖം കിട്ടാൻ വേണ്ടിയിട്ട്, ഇന്ദ്രിയ സുഖങ്ങൾ നേടാൻ വേണ്ടിയിട്ട് ഇവിടെ എന്ത് ചെയ്യാണ്? പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള മതപരമായ ചടങ്ങുകളൊക്കെ പുണ്യപ്രവർത്തികളൊക്കെ ചെയ്യാണ് ചെയ്യുന്നത്. ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. അപ്പൊ ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരം നേടുക എന്താണ് യഥാർത്ഥ ലക്ഷ്യം. അവിദ്യ വളർത്താനായി കഴുതയെ പോലെ പണിയെടുക്കുകയല്ല ജീവിതത്തിന്റെ അർത്ഥം. അപ്പൊ ജീവിതത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത് അവിദ്യയെ വളർത്താൻ വേണ്ടിയിട്ട് നമ്മൾ കഴുതയെ പോലെ പണിയെടുക്കുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. ശ്രീമദ് ഭാഗവതത്തിൽ നിരപേക്ഷ സത്യത്തെ അന്വേഷിക്കുന്നതിനായി ജീവിതം ഉപയോഗിക്കുന്നതിനായി നിർദ്ദേശിക്കുന്നു. അപ്പൊ ഭാഗവതത്തിൽ പറയുന്നത് എന്താണ്? ആ നിരപേക്ഷ സത്യം പരമാത്മാവിനെ കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് ജീവിതം ഉപയോഗിക്കണം എന്നാണ് ഭാഗവതത്തിൽ നിർദ്ദേശിക്കുന്നത്. നിരപേക്ഷ സത്യത്തെ ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ പടിപടിയായി സാക്ഷാത്കരിക്കപ്പെടുന്നു. അപ്പൊ ആ നിരപേക്ഷ സത്യത്തെ നമുക്ക് 3 ഭാവത്തില് സാക്ഷാത്കരിക്കാൻ സാധിക്കും. ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായിട്ടും നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. വിദ്യാ സംസ്കാരത്തെ ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 2-ാം അധ്യായം 14-ാം ശ്ലോകത്തിൽ എന്താ പറയുന്നത്? സംഗ്രഹിക്കുന്നു. തസ്മാത് ഏകേന മനസ ഭഗവാൻ സത്വദാംപതിഹി ശ്രോതവ്യ കീർത്തിതവ്യശ്ച തേയ പൂജ്യശ്ച നിത്യത. അതിനാൽ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞത്? ഒരുവൻ ഏക മനസ്കനായി ഭക്തരക്ഷകനായ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുകയും കീർത്തിക്കുകയും സ്മരിക്കുകയും ആരാധിക്കുകയും ചെയ്യേണ്ടതാണ്. ഇപ്പോ ഭാഗവതത്തിൽ 1-ാം സ്കന്ധം 2-ാം അധ്യായം 14-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? തസ്മാത്, അതുകൊണ്ട് ഒരുവൻ എന്ത് ചെയ്യണം? ഏക മനസ്കനായിട്ട് ഭഗവാനെ ശ്രവിക്കണം, കീർത്തിക്കണം, സ്മരിക്കണം, ആരാധിക്കണം. 4 കാര്യങ്ങളെ പറഞ്ഞ ഭഗവാനെ കുറിച്ച് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? സ്മരിക്കണം, ഭഗവാനെ കീർത്തിക്കണം, പിന്നെ ഭഗവാനെ ശ്രവിക്കണം, പിന്നെ ആരാധിക്കുകയും ചെയ്യണം. ഈ 3 കാര്യങ്ങൾ നമുക്കറിയാം. ശ്രവണം, കീർത്തനം, സ്മരണം നാമജപത്തിലൂടെ നടക്കും. പിന്നെ എന്തുകൂടി വേണം? ആരാധിക്കുകയും ചെയ്യണം. 4 കാര്യങ്ങൾ ചെയ്യാനാണ് ഭാഗവതം 1-ാം സ്കന്ധം 2-ാം അധ്യായം 14-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे. हरि हरि बोल. हरे कृष्ण. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം അല്ലെ ആദ്യം, എന്നിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. 11-ാമത്തെ ആദ്യം നോക്കാം നമുക്ക്. 11-ാമത്തെ മന്ത്രത്തിൽ അപ്പൊ എന്താ പറഞ്ഞത്? അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നതിന് മാത്രമേ, അതല്ലേ, അതെ അതെ, ജനന മരണ ചക്രത്തെ അകതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ കഴിയുള്ളൂ. അതായത് നമ്മൾ രണ്ടും അറിയണം. വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ഭൗതിക ലോകത്തിൽ നിന്നും ഭഗവാന്റെ അടുക്കലേക്ക് പോകാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് ഏത് മന്ത്രത്തില്? 11-ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ആ 3 മന്ത്രവും കമ്പയർ ചെയ്ത് പഠിക്കുക. അപ്പൊ നിങ്ങൾക്ക് അതൊട്ടും മാർക്കില്ല. എങ്ങനെയുള്ളവർക്കാണ് ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്തെ എങ്ങനെയുള്ളവർക്കാണ് അമൃതത്തെ ആസ്വദിക്കാൻ സാധിക്കുന്നത്? വിദ്യയെക്കുറിച്ചും അവിദ്യയെക്കുറിച്ചും ശരിയായി മനസ്സിലാക്കിയവർ. അല്ല, രണ്ടും അറിയുന്നവർക്ക്, വിദ്യയെക്കുറിച്ചും അവിദ്യയെക്കുറിച്ചും ശരിയായ രീതിയിൽ ജ്ഞാനം നേടിയവർക്ക്, മനസ്സിലായവർക്കാണ് എന്ത് സാധിക്കുന്നത്? അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നത്. ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ എന്തിൽ നിന്നാണ് പഠിക്കേണ്ടത്? ഉപനിഷത്തുക്കൾ, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ വൈദിക ശാസ്ത്രങ്ങൾ പഠിക്കണം. ഹരേ കൃഷ്ണ. സംസാരിക്കുന്ന ഹരേഷ് മാതാജി അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. സംസാരിച്ചോണ്ട് എന്തില്ലെന്ന് പറഞ്ഞു നമ്മൾ പഠിക്കണം എന്ന് പറഞ്ഞു. അത് ഉപനിഷത്തുക്കൾ, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ വൈദിക ശാസ്ത്രങ്ങൾ പഠിക്കണം. അതിൽ നിന്നാണ് നമ്മൾ പഠിക്കേണ്ടത് പറഞ്ഞു അല്ലെ. ഒരു ജീവാത്മാവ് സന്തുഷ്ടനാകുന്നത് എപ്പോഴാണ്? ആത്മീയ ദേഹത്തിലെത്തിയാൽ മാത്രമേ സന്തുഷ്ടനാകാൻ കഴിയൂ. വേറെ ആരെങ്കിലും നോക്കിയില്ല? ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. കറക്റ്റ് ആണോ പറഞ്ഞത്? ആന്നു മാതാജി, ആന്നു. 71-ാമത്തെ പേജിലുണ്ട്. ജീവസത്ത ആത്മീയ സത്തയാണ്,
മാത്രമല്ല തന്റെ ആത്മീയ ഗേഹത്തിൽ എത്തിയാൽ മാത്രമേ അയാൾക്ക് സന്തുഷ്ടനാവാൻ കഴിയൂ. സാധിക്കുള്ളൂ. ഓക്കെ. ഭൗതികതയിൽ നാം നിരന്തരം ക്ലേശിക്കുമ്പോൾ നമ്മളെക്കാൾ കൂടുതൽ ഭഗവാൻ ഖേദിക്കുന്നത് എന്തുകൊണ്ടാണ്? എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ പ്രിയ സന്തതികളും അവിടുത്തെ അംശവും ഭാഗവുമായതിനാൽ. ഭഗവാന്റെ പ്രിയപ്പെട്ട സന്തതികളാണ്, ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ ഭാഗമായതുകൊണ്ട് നമ്മൾ ദുഃഖിക്കുമ്പോൾ നമ്മളെക്കാൾ കൂടുതൽ ദുഃഖിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. ഒരു മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ആത്മീയ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിന് നല്ല അവസരമാണ് മനുഷ്യജന്മം. ഈ അവസരം പ്രയോജനപ്പെടുത്താത്ത മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കുന്നു. അപ്പൊ നമുക്ക് ഈ അവസരം കിട്ടിയിട്ട് നമ്മൾ അത് പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ നമ്മൾ ആരാണ്? നരാധമന്മാരാണെന്ന് പറയാനായിട്ട് സാധിക്കും. അനിയന്ത്രിതമായ ഇന്ദ്രിയ സ്വാധീനം എന്തിലേക്കുള്ള പാതയാണ്? മരണത്തിലേക്ക്. മരണത്തിലേക്ക് എന്ന് പറയുമ്പോ നമുക്ക് എവിടേക്ക് പറയാം? ജനന മരണത്തിന്റെ ചക്രം എന്താ കൊടുത്തിരിക്കുന്ന വേർഡ് എന്താണ്? അനിയന്ത്രിതമായ ഇന്ദ്രിയ ആസ്വാദനം അജ്ഞതയിലേക്കും മരണത്തിലേക്കുമുള്ള പാതയാണ്. എന്തിലേക്കുള്ളതാണ്? മരണത്തിലേക്കുള്ള പാതയാണ്. ഓക്കെ. ഈശോപനിഷത്ത് താക്കീത് ചെയ്യുന്നത് എന്താണ്? അല്ലെ, ഈ മരണത്തിലേക്ക് നയിക്കുന്ന പാത പിന്തുടരുതെന്നാണ് എന്ത് താക്കീത് ചെയ്യുന്നത്? ഈശോപനിഷത്ത് താക്കീത് ചെയ്യുന്നത്. ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? ആധ്യാത്മികത ജ്ഞാനത്തിന്റെ മരണത്തിന്റെ കരാള ഹസ്തങ്ങളിൽ നിന്നും പരിപൂർണമായി സ്വാതന്ത്ര്യത്തിനു വേണ്ടി കരാളഹസ്തത്തിൽ നിന്നും പരിപൂർണമായി സ്വാതന്ത്ര്യനാകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കേണ്ടതാണെന്ന് ആവശ്യമാണ്. മരണത്തിന്റെ കരാളഹസ്തത്തിൽ നിന്നും പിടിപെടാം. അതായത് നമുക്ക് ഭൗതിക ലോകത്തിൽ നിന്നും മാറാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് വേണം? ആധ്യാത്മിക ജ്ഞാനം നമ്മൾ മനസ്സിലാക്കണം. ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരാണ് യഥാർത്ഥ ലക്ഷ്യം. നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കുന്നത് എങ്ങനെയാണ്? 3 ഭാവത്തില്. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാനായും പരമാത്മാ ഭഗവാൻ അല്ലെ. വിദ്യാ സംസ്കാരത്തെ ശ്രീമദ് ഭാഗവതം സംഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? അതെ, പറഞ്ഞോളൂ. കാര്യങ്ങളാണ് ഭാഗവതത്തിലെ 1-ാം സ്കന്ധം 2-ാം അധ്യായം 14-ാമത്തെ ശ്ലോകത്തിൽ അല്ലെ പറയുന്നത്. ശ്രവിക്കണം, ശ്രവണം, കീർത്തനം, സ്മരണം, കാര്യങ്ങള് ചെയ്യണമെന്ന്. അങ്ങനെ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഏകമനസ്കനായിട്ട് ശ്രവിക്കണം, കീർത്തിക്കണം, സ്മരിക്കണം, പിന്നെ എന്ത് ചെയ്യണം? ആരാധിക്കണം. ഈ 4 കാര്യങ്ങൾ ചെയ്യാനാണ് ഭാഗവതത്തിൽ 1-ാം സ്കന്ധം 2-ാം അധ്യായം 14-ാം ശ്ലോകത്തില് പറയുന്നത്. ഇനി 10-ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? 10-ാമത്തെ മന്ത്രം തെറ്റായ അധ്യാത്മജ്ഞാനമാണ് അവിദ്യ ഭൗതിക ജ്ഞാനം. എന്ത്? 10-ാമത്തെ മന്ത്രം എന്താ പറയുന്നത്? തെറ്റായ ആത്മീയ ജ്ഞാനം ഭൗതിക ജ്ഞാനം നേടിയൊരു അന്ധകാരത്തിലേക്ക് പോകുമെന്ന്. ഏതില്? മന്ത്രം 10. വിദ്യ എന്ന് പറയുന്നത് ശരിയായ ആധ്യാത്മിക ജ്ഞാനം. 9 മാതാജി പറഞ്ഞത്. 10-ാമത്തെ മന്ത്രം എന്താ പറയുന്നത്? ശരിയായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ ഭൗതിക ജ്ഞാനം. രണ്ടും 2 ഫലം കിട്ടും. 2 ഫലം കിട്ടും. 10-ാമത്തെ മന്ത്രത്തിൽ 9-ാമത്തെ മന്ത്രമാണ്. പറഞ്ഞാട്ട് 10-ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞ? 9-ാമത്തെ മന്ത്രത്തിലാണ് വിദ്യ എന്ന് പറയുന്നത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. 10-ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വിദ്യ എന്ന് പറയുന്നത് ശരിയായ ആധ്യാത്മിക ജ്ഞാനം. വിദ്യ എന്ന് പറയുന്നത് എന്താണ്? ശരിയായ ആധ്യാത്മിക ജ്ഞാനം. ജ്ഞാനം കൊണ്ട് ഒരു ഫലം, അജ്ഞാനം കൊണ്ട് വേറൊരു ഫലം ലഭിക്കുന്നുവെന്ന് വിജ്ഞാനികൾ പറയുന്നു. അത് എത്രാമത്തെ ശ്ലോകമാ മാതാജി? മാതാജി ഇവിടെ ക്ലാസ്സിൽ ഉണ്ടായിരുന്നു ഈ നേരം വരെ. ഞാൻ ഇച്ചിരി ലേറ്റ് ആയി കേറാൻ. ഹരേഷ്ണ മാതാജി, അപ്പൊ ഇതൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം കേട്ടോ. ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് തുടക്കം തൊട്ട് ഞാനിരുന്ന് ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കണം അല്ലേ?
അപ്പോ വിദ്യ എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമാണ്. അവിദ്യ എന്ന് പറയുന്നത് തെറ്റായ ഭൗതിക ജ്ഞാനം. ഇതിലേക്ക് എന്ത് പറഞ്ഞു? രണ്ടിനും രണ്ട് ഫലമാണെന്നാണ് മന്ത്രത്തില് പറയുന്നത്. ഇനി എന്താ പറയുന്നത്? ഭഗവത്ഗീത 13-ാമത്തെ അധ്യായം 8 മുതൽ 12 വരെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? ജ്ഞാനം അല്ലെ? എന്ത് പറയുന്നത്? ജ്ഞാനം വളർത്തിയെടുക്കണ 18 കാര്യങ്ങൾ പറയുന്നുണ്ട് അതില്. ഗുണവാനായിരിക്കണം, മറ്റുള്ളവരെ ആദരിക്കാൻ പഠിക്കണം, പേരിനും പ്രശസ്തിക്കും വേണ്ടി പ്രാധാനിയായി വർത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ 18 കാര്യങ്ങൾ പറയുന്നില്ലേ? അതില് പറയുന്നുണ്ട്. നമ്മൾ ഭഗവത്ഗീതയിലത്തെ പോയിന്റ്സ് ആയിട്ട് ഇവിടെ തന്നിരിക്കുന്നത് മാത്രമല്ല, നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് ഇതൊക്കെ. ഭഗവാൻ പറയുന്നുണ്ട് ഇതൊക്കെ ജ്ഞാനമാണ്, അതല്ലാത്തതൊക്കെ അജ്ഞാനമാണെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതിൽ പറയുന്നത്. അതാണ് ഇത് പറയുന്നത്. അത് നോക്കിക്കോളാം. ഭൗതിക ശരീരത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലം അനുഭവിക്കേണ്ടി വരുന്ന ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? പുനർജന്മ, രോഗം, മരണം, ക്ലേശങ്ങൾ. ജന്മ, മൃത്യു, ജരാവ്യാധികൾ. ഏതൊക്കെയാണ് അനുഭവിക്കേണ്ടി വരുന്ന ക്ലേശങ്ങള്? മൃത്യു, ജര, വ്യാധി. നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത് ജന്മ, മൃത്യു, ജരാവ്യാധികൾ. ഈ മന്ത്രത്തിൽ ആരിൽ നിന്നാണ് വിദ്യ നേടണം എന്ന് പറയുന്നത്? ധീരനിൽ നിന്ന്. ധീരനിൽ നിന്നായിരിക്കണം വിദ്യ നേടേണ്ടത്. ആരെയാണ് ധീരൻ എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്? ഒരു വ്യക്തിയാണ് ധീരൻ കൊണ്ട് അർത്ഥമാക്കുന്നത്. വ്യക്തി എങ്ങനെ ആയിരിക്കണം? എല്ലാവരും വ്യക്തികളല്ല. ആ വ്യക്തി എങ്ങനെ ആയിരിക്കണം? ധീരനായിരിക്കണം. ഒരു വ്യക്തി പൂർണ്ണമായ ആത്മീയ ജ്ഞാനം നേടിയവരാണ് ധീരൻ. മായാശക്തിയിൽ അസ്വസ്ഥനാകാത്ത പൂർണ്ണമായ ജ്ഞാനം, ആത്മീയ ജ്ഞാനം നേടിയവരാരാണ്? ധീരന്മാരാണ് അല്ലെ? ആ വ്യക്തി ഒന്നിനു വേണ്ടിയും ആശിക്കുന്നില്ല, വിലപിക്കുന്നില്ല. അതാണ്, ഒന്നിനു വേണ്ടി ആശിക്കുന്നില്ല, കിട്ടാത്തതിനെ ആശയില്ല, പിന്നെന്താണ്, കിട്ടാത്തതിനെ കുറിച്ച് വിലപിക്കുന്നില്ല, പിന്നെ ഒന്നിനെയും ആശിക്കുന്നില്ല. എല്ലാം സമഭാവനയോടെയാണ് ആര് കാണുന്നത്? ആ ധീരൻ കാണുന്നത്. എങ്ങനെയുള്ളവനെ പ്രബോധക നേതാവായി തീരാൻ കഴിയില്ല? അധീരന് ഒരു പ്രബോധക നേതാവായി തീരാൻ കഴിയില്ല. ധീരൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ശരിയായ പരിശീലനം നേടാത്തൊരു വ്യക്തിക്ക് എന്താവാൻ സാധിക്കില്ല? ഒരു പ്രബോധക നേതാവ്